हाय फ्रेंड्स, നമ്മുടെ ഇന്നത്തെ ടോപ്പിക് സയൻസ് ആണ്. നമ്മൾ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം. ആൻസർ ഓപ്ഷൻ എ, ഹീലിയം. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഹീലിയം. കൊതുകുകളെ ജല ഉപരിതലത്തിൽ ഇരിക്കാൻ സഹായിക്കുന്നത് എന്ത്? ഓപ്ഷൻ ഡി, പ്രതല ബലം. കൊതുകുകളെ ജല ഉപരിതലത്തിൽ ഇരിക്കാൻ സഹായിക്കുന്നത് പ്രതല ബലം. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിനുള്ള ഊർജം ഏത്? സ്ഥാനികോർജം. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളത്തിനുള്ള ഊർജം. ആൻസർ ഓപ്ഷൻ ബി, സ്ഥാനികോർജം. സ്റ്റെതോസ്കോപ്പ് കണ്ടുപിടിച്ചത് ആര്? ഓപ്ഷൻ എ, റെനോ ലെനക്. സ്റ്റെതോസ്കോപ്പ് കണ്ടുപിടിച്ചത് റെനോ ലെനക്. ഹരിതകമില്ലാത്ത സസ്യത്തിന് ഉദാഹരണം. ആൻസർ ഓപ്ഷൻ ബി, കുമിൾ. ഹരിതകമില്ലാത്ത സസ്യത്തിന് ഉദാഹരണം കുമിൾ. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏത്? ഓപ്ഷൻ എ, കോൺവെക്സ് ലെൻസ്. മൈക്രോസ്കോപ്പിൽ ഉപയോഗിക്കുന്ന ലെൻസ് കോൺവെക്സ് ലെൻസ്. പോളിയോ രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഓപ്ഷൻ ഡി, നാഡീവ്യൂഹം. പോളിയോ രോഗം ബാധിക്കുന്ന ശരീരഭാഗം നാഡീവ്യൂഹം. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആദംസ് ആപ്പിൾ സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി, കഴുത്ത്. ശരീരത്തിന്റെ ഏത് ഭാഗത്താണ് ആദംസ് ആപ്പിൾ സ്ഥിതി ചെയ്യുന്നത്? കഴുത്ത്. മാവും ഇത്തിൽക്കണിയും ഏതിനം ജീവിബന്ധത്തിന് ഉദാഹരണമാണ്? ഓപ്ഷൻ ബി, പരാദജീവനം. മാവും ഇത്തിൽക്കണിയും ഏതിനം ജീവിബന്ധത്തിന് ഉദാഹരണമാണ് പരാദജീവനം. മനുഷ്യരിലെ ശരാശരി ഗർഭകാലം എത്രയാണ്? ഓപ്ഷൻ ബി, 270 മുതൽ 280 ദിവസം. മനുഷ്യരിലെ ശരാശരി ഗർഭകാലം 270 to 280 ദിവസം. ഏത് പോഷകത്തിന്റെ കുറവാണ് അനീമിയ എന്ന രോഗാവസ്ഥയ്ക്ക് കാരണം? ഓപ്ഷൻ എ, ഇരുമ്പ്. ഏത് പോഷകത്തിന്റെ കുറവാണ് അനീമിയ എന്ന രോഗാവസ്ഥയ്ക്ക് കാരണം? ഇരുമ്പ്. സിനിമ പ്രൊജക്ടറുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? ഓപ്ഷൻ ബി, കോൺകേവ് ദർപ്പണം. സിനിമ പ്രൊജക്ടറുകളിൽ ഉപയോഗിക്കുന്ന ദർപ്പണം കോൺകേവ് ദർപ്പണം. നിയോപ്രിൻ, തൈക്കോൾ, ബ്രൂണ എസ് എന്നിവ എന്തിനുദാഹരണങ്ങളാണ്? ഓപ്ഷൻ ബി, കൃത്രിമ റബ്ബർ. നിയോപ്രിൻ, തൈക്കോൾ, ബ്രൂണ എസ് എന്നിവ എന്തിനുദാഹരണങ്ങളാണ്? കൃത്രിമ റബ്ബർ. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻ ബി, കാൾ ലിനേയസ്. വർഗീകരണ ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കാൾ ലിനേയസ്. ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലാക്കി മാറ്റുന്നത് എന്ത്?
ഓപ്ഷൻ സി മൈക്രോഫോൺ ശബ്ദോർജത്തെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നത് മൈക്രോഫോൺ എന്തിനോടുള്ള വിരക്തിയാണ് അനറോക്സിയ എന്ന രോഗാവസ്ഥ ഓപ്ഷൻ സി ഭക്ഷണം എന്തിനോടുള്ള വിരക്തിയാണ് അനറോക്സിയ എന്ന രോഗാവസ്ഥ ഭക്ഷണം പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് ഏത് ഓപ്ഷൻ സി മൈക്രോൺ പ്ലാസ്റ്റിക്കുകളുടെ കനം പ്രസ്താവിക്കുന്ന യൂണിറ്റ് മൈക്രോൺ ജലത്തിന്റെ താൽക്കാലിക കാഠിന്യം നീക്കം ചെയ്യാനുള്ള ഉപായം ഓപ്ഷനെ തിളപ്പിക്കൽ ജലത്തിന്റെ താൽക്കാലിക കാഠിന്യം നീക്കം ചെയ്യാനുള്ള ഉപായം തിളപ്പിക്കൽ ഏറ്റവും ഉയർന്ന ശ്രവണ പരിധിയുള്ള ജീവി ഏത് ഓപ്ഷൻ ഡി വവ്വാൽ ഏറ്റവും ഉയർന്ന ശ്രവണ പരിധിയുള്ള ജീവി വവ്വാൽ ഫോസിൽ മത്സ്യം എന്നറിയപ്പെടുന്നത് ഏത് ഓപ്ഷൻ എ സീലാകന്ത് ഫോസിൽ മത്സ്യം എന്നറിയപ്പെടുന്നത് സീലാകന്ത് ഒരു ചെടിയുടെ വിത്ത് ശേഖരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഫലം ഏത് ഓപ്ഷൻ എ മധ്യകാല ഫലങ്ങൾ ഒരു ചെടിയുടെ വിത്ത് ശേഖരിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഫലം മധ്യകാല ഫലങ്ങൾ കായിക പ്രജനനം നടക്കുന്ന സസ്യത്തിന്റെ ഉദാഹരണം ഏത് ഓപ്ഷൻ സി കുരുമുളക് കായിക പ്രജനനം നടക്കുന്ന സസ്യത്തിന്റെ ഉദാഹരണം കുരുമുളക് എന്തിന്റെ ശാസ്ത്രീയ നാമമാണ് കാനിസ് ഫെമിനിയാരിസ് ഓപ്ഷൻ ഡി നായ എന്തിന്റെ ശാസ്ത്രീയ നാമമാണ് കാനിസ് ഫെമിനിയാരിസ് നായ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആര് ഓപ്ഷൻ സി എം ജെ ഷ്രഡൻ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് എം ജെ ഷ്രഡൻ ചാവക്കാട് ഓറഞ്ച് ചാവക്കാട് ഗ്രീൻ എന്നിവ ഏത് വിളയുടെ ഇനങ്ങളാണ് ഓപ്ഷൻ ബി തെങ്ങ് ചാവക്കാട് ഓറഞ്ച് ചാവക്കാട് ഗ്രീൻ എന്നിവ ഏത് വിളയുടെ ഇനങ്ങളാണ് തെങ്ങ് മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത് ഇനത്തിൽ പെട്ടതാണ് ഓപ്ഷൻ ബി സമതല ദർപ്പണം മുഖം നോക്കാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതിനത്തിൽ പെട്ടതാണ് സമതല ദർപ്പണം താഴെ പറയുന്നവയിൽ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാൻ സഹായിക്കുന്ന സസ്യം ഏത് ഓപ്ഷൻ ഡി തൊട്ടാവാടി താഴെ പറയുന്നവയിൽ അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റ് ആക്കി മാറ്റാൻ സഹായിക്കുന്ന സസ്യം തൊട്ടാവാടി യൂണിവേഴ്സൽ സോൾവെന്റ് എന്നറിയപ്പെടുന്നത് എന്ത് ഓപ്ഷൻ ഡി ജലം യൂണിവേഴ്സൽ സോൾവെന്റ് എന്നറിയപ്പെടുന്നത് ജലം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത്
ഓപ്ഷൻ ഡി ഹൈഡ്രജൻ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡും സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം ഹൈഡ്രജൻ. ഓരോ രാത്രിയും ഓരോ കിടക്ക ഉണ്ടാക്കി കിടന്നുറങ്ങുന്ന മൃഗം. ഓപ്ഷൻ ബി ഗോറില്ല. ഓരോ രാത്രിയും ഓരോ കിടക്ക ഉണ്ടാക്കി കിടന്നുറങ്ങുന്ന മൃഗം ഗോറില്ല. നാളത്തെ നമ്മുടെ ടോപ്പിക്ക് കേരളവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.